ഹലോ, ഇന്ന് ക്രിസ്മസ് ക്രാഫ്റ്റ് ഡേ 5 ആണ്. ഇന്ന് നമുക്ക് നേച്ചർ ട്രീ ഉള്ളൊരു വിഷിംഗ് കാർഡ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ അവിടെ പുല്ലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്ക് ട്രീൻ്റെ ഷേപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം. കൂടുതലുള്ള പുല്ലുകളൊക്കെ നമുക്കിങ്ങനെ വെട്ടി ട്രീൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഇനി കാർഡിനകത്ത് നമുക്ക് നമ്മുടെ മെസ്സേജ് എഴുതി കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.